ഹലോ, ഇന്ന് ഞാൻ വന്നത് നമുക്ക് എത്ര പഴകിയ ചുമയും കഫക്കെട്ടും മാറിക്കിട്ടാനുള്ള ഒരു ഹോം റെമഡി ആയിട്ടാണ് കേട്ടോ. ഇത് തയ്യാറാക്കിയെടുക്കാൻ നമുക്ക് നമ്മുടെ വീട്ടിലുള്ള മൂന്ന് ചേരുവകൾ മാത്രം മതി. മാത്രമല്ല, ഇത് ഞാൻ എൻ്റെ ശരിക്കുള്ള ഒരു അനുഭവമാണ് കേട്ടോ നിങ്ങൾക്ക് മുന്നിൽ പറഞ്ഞു തരുന്നത്. 100% റിസൾട്ട് കിട്ടിയ ഒരു മെഡിസിനാണ്. നമുക്കിത് ഈസി ആയിട്ട് തന്നെ വീട്ടിലുണ്ടാക്കിയെടുക്കാം, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു മെഡിസിനാണ് കേട്ടോ. അപ്പോൾ നമുക്കിതിന് ആവശ്യമുള്ളത് എന്തൊക്കെയാണെന്ന് നോക്കാം. നമ്മുടെ എല്ലാവരുടെയും അടുക്കളകളിൽ എപ്പോഴും ഉണ്ടാകുന്നൊരു സാധനമാണ് ചെറിയ ഉള്ളി. ഇതിൽ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ഈ ചെറിയ ഉള്ളിയാണ് കേട്ടോ. ഞാൻ കുറച്ച് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. അത് ചതച്ചിട്ട് നമുക്കതിൻ്റെ നീരെടുക്കണം. അതാണ് ഇതിൽ. നമ്മളിത് ചതച്ചെടുക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഒട്ടും തന്നെ ഉള്ളിയിൽ വെള്ളം ഉണ്ടാവരുത്. വെള്ളം ചേർക്കാതെ ഇതിൻ്റെ നീര് മാത്രമായിട്ടാണ് കേട്ടോ നമുക്ക് വേണ്ടത്. ഇനി അടുത്തത് അതിലേക്ക് ചേർത്തേണ്ടത് കുരുമുളക് പൊടിയാണ്. അതിലൊരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർക്കുക. കുരുമുളകിനെ കുറിച്ച് നമുക്ക് കൂടുതലൊന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ. കുരുമുളക് നല്ലൊരു ആൻറ്റി ഓക്സിഡൻ്റാണ്. ചുമയ്ക്കും കഫക്കെട്ടിനും നല്ലൊരു റെമഡിയാണിത്. പണ്ട് കാലത്തെ ഉപയോഗിച്ച് പോന്നിരുന്നൊരു ഹോം റെമഡിയാണ് കുരുമുളക് പൊടി കേട്ടോ. അത് നമുക്ക് നല്ല നാടൻ കുരുമുളക് പൊടിയാണെങ്കിൽ ഏറ്റവും ബെറ്ററാണ്. ഇനി നമുക്ക് അതിലേക്ക് ആവശ്യമുള്ളത് 1 ടീസ്പൂൺ തേന് ചേർക്കണം കേട്ടോ. ഞാനിവിടെ ഡാബറിൻ്റെ തേനാണ് എടുത്തിട്ടുള്ളത്. തേന് നമ്മുടെ എരിവിനനുസരിച്ച് നമുക്കതിൽ ചേർക്കാം. നമ്മളിതിൽ ഉപയോഗിക്കുന്ന തേന് നാടൻ തേനാണെങ്കിൽ ഏറ്റവും ബെറ്ററാണ് കേട്ടോ. പിന്നെ കുട്ടികൾക്ക് എരിവിനനുസരിച്ച് നമുക്ക് കൂടുതൽ അളവിൽ തേൻ ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ നമുക്ക് തേനില്ല എങ്കിൽ നമുക്ക് കൽക്കണ്ടം ചേർക്കാം. കൽക്കണ്ടത്തിന് പനങ്കൽക്കണ്ടം ഉപയോഗിക്കുകയാണെങ്കിൽ ഏറ്റവും ബെസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. 100% റിസൾട്ട് ഷുവറാണ്. ഞാൻ അനുഭവമാണ് നിങ്ങൾക്ക് മുമ്പിൽ പറഞ്ഞു തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. ഇനി വേറൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ ബൈ.